നാസ വിക്ഷേപിച്ച വോയേജർ 1 എന്ന പേടകം ഇപ്പോൾ ഇന്റർസ്റ്റെല്ലാർ സ്പേസിലാണുള്ളത്. അതായത് അത് സൗരയൂഥം വിട്ട് വെളിയിലേക്ക് പോയിരിക്കുന്നു. അവിടെ നിന്നും വിചിത്രമായ ഒരു ശബ്ദം ഇപ്പോൾ ഡിറ്റക്ട് ചെയ്യാനും അതിന് സാധ്യമായിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന സ്പേസ് ക്രാഫ്റ്റ് ആണ് വോയേജർ 1. വോയേജർ 1ഉം വോയേജർ 2ഉം 1977 ഭൂമിയിൽ നിന്നും വിക്ഷേപിക്കുന്നത്. വോയേജർ 1 എന്നാണ് പേരെങ്കിൽ പോലും ഇത് ശരിക്കും രണ്ടാമത് വിക്ഷേപിച്ച ഒരു സ്പേസ് ക്രാഫ്റ്റ് ആണ്. ആദ്യം വിക്ഷേപിച്ചത് വോയേജർ 2 ആയിരുന്നു. യഥാർത്ഥത്തിൽ വോയേജർ 1നെ ആദ്യം വിക്ഷേപിക്കാനായിരുന്നു പദ്ധതി. പിന്നീട് വോയേജർ 2 വിക്ഷേപിക്കുകയായിരുന്നു. രണ്ടും ഒരേ റൂട്ടിൽ തന്നെയാണ് ആദ്യം സഞ്ചരിച്ചു തുടങ്ങിയത്. അതിനുശേഷം രണ്ടിന്റെയും വഴികൾ വ്യതിചലനം ഉണ്ടാവുകയായിരുന്നു. വിക്ഷേപണം നടന്ന 1977 എന്ന വർഷത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഓരോ 176 വർഷങ്ങൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഈ വർഷം നമുക്കൊരു പേടകത്തെ വിക്ഷേപിക്കാൻ സാധിക്കുകയാണെങ്കിൽ ആ പേടകത്തിന് ജൂപ്പിറ്റർ, സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ തുടങ്ങിയ ഗ്യാസ് ജയന്റുകളുടെ അടുത്തുകൂടി കടന്നു പോകാനും പഠനങ്ങൾ നടത്താനും സാധിക്കുന്നതാണ്. 2012 സൗരയൂഥത്തിന്റെ അതിർത്തിയായ ഹീലിയോസ്ഫിയറിനെ മറികടന്ന് വോയേജർ 1 എന്ന പേടകം ഇന്റർസ്റ്റെല്ലാർ സ്പേസിലേക്ക് എത്തിച്ചേരുന്നത്. സെക്കൻഡിൽ 17 കിലോമീറ്റർ എന്ന വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വോയേജർ 1 ഇപ്പോഴും ഭൂമിയിലേക്ക് സന്ദേശങ്ങൾ അയച്ചു തരുന്നുണ്ട്. വളരെയധികം ദൂരെ ആയതുകൊണ്ട് തന്നെ ഭൂമിയിലേക്ക് ആ സന്ദേശം എത്തിച്ചേരാനായി 21 മണിക്കൂറുകളോളം വേണ്ടി വരുന്നുമുണ്ട്. സൗരയൂഥത്തിന് വെളിയിലുള്ള ഇന്റർസ്റ്റെല്ലാർ സ്പേസ് ശരിക്കും ശൂന്യമായ ഒരു പ്രദേശമാണെന്നാണ് നമ്മൾ കുറെ കാലമായി കരുതിയിരുന്നത്. എന്നാൽ അതിന് വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ് വോയേജർ 1ന്റെ കണ്ടെത്തലുകൾ. അവിടെ ധാരാളമായി പ്ലാസ്മകൾ അടങ്ങിയിട്ടുണ്ട് എന്ന് വോയേജറിന്റെ സന്ദേശത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പ്ലാസ്മയുടെ സാന്നിധ്യം കാരണം അവിടെ ഉണ്ടാകുന്ന പ്ലാസ്മ തരംഗങ്ങളെ കൃത്യമായി ഡിറ്റക്ട് ചെയ്യാൻ വോയേജർ 1ന് സാധിക്കുന്നുണ്ട്. വളരെയധികം കുറഞ്ഞ ഫ്രീക്വൻസിയിലാണ് ഈ പ്ലാസ്മ തരംഗങ്ങൾ ഉണ്ടാകുന്നത്. ഏകദേശം 3 കിലോ ഹെർട്സോളം വരും ഈ ഫ്രീക്വൻസി. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യന് കേൾക്കാനും സാധിക്കുന്നതാണ്. മനുഷ്യന്റെ ഒഡിബിൾ ഫ്രീക്വൻസി 20 ഹെർട്സിനും 20 കിലോ ഹെർട്സിനും മധ്യയാണുള്ളത്. എന്താണ് ശരിക്കും പ്ലാസ്മ? അതൊരു സ്റ്റേറ്റ് ഓഫ് മാറ്റർ ആണ്. നമ്മുടെ ചുറ്റുപാടും 3 തരത്തിലുള്ള സ്റ്റേറ്റ് ഓഫ് മാറ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദ്രാവകം, ഖരം, വാതകം തുടങ്ങിയവയാണ് അത് 3. എന്നാൽ ഇത് 3നും ഉപരിയായി മറ്റൊരു സ്റ്റേറ്റ് ഓഫ് മാറ്റർ കൂടിയുണ്ട്. അതിനെയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നതും ഇതേ സ്റ്റേറ്റ് തന്നെയാണ്. ഇത് ശരിക്കും വളരെയധികം ചൂടേറിയ ഒരു വാതകം തന്നെയാണ്. അത്രയധികം ചൂടുള്ളത് കൊണ്ട് തന്നെ ആ വാതകത്തിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളിൽ നിന്നും ഇലക്ട്രോണുകൾ വെളിയിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആറ്റത്തിൽ നിന്നും വേർപെട്ട് ഫ്രീ ആയി സഞ്ചരിക്കുന്ന ഇലക്ട്രോണുകളെ ഫ്രീ ഇലക്ട്രോൺ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഫ്രീ ഇലക്ട്രോണുകൾ പ്ലാസ്മ ഓസിലേഷന് കാരണമാകുന്നു. അതിനെ തുടർന്നാണ് അവിടെ ഒരു തരംഗം ഉണ്ടാകുന്നതും അത് ശബ്ദമായി കേൾക്കാൻ സാധിക്കുന്നതും. അത്തരത്തിലുണ്ടാകുന്ന പ്ലാസ്മ തരംഗങ്ങളെ ഡിറ്റക്ട് ചെയ്യാനുള്ള സംവിധാനം വോയേജർ 1ൽ ഘടിപ്പിച്ചിട്ടുണ്ട്. 2012 വോയേജർ 1 ഇന്റർസ്റ്റെല്ലാർ സ്പേസിൽ എത്തിയതിനു ശേഷം 8 വ്യത്യസ്തമായിട്ടുള്ള പ്ലാസ്മ ഓസിലേഷനുകളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചില ഓസിലേഷനുകൾ 1-2 ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിന്നിട്ടുള്ളൂ. എന്നാൽ മറ്റു ചിലത് 1 വർഷം വരെ നീണ്ടു നിന്നിട്ടുമുണ്ട്. സൂര്യനിൽ നിന്നും വെളിയിലേക്ക് വരുന്ന ഷോക്ക് വേവുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അത് ഇവിടെയുള്ള ഇലക്ട്രോണുമായി ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇവന്റുകൾ ഉണ്ടാകുന്നത്. എന്നാൽ 2017 കഴിഞ്ഞപ്പോഴേക്കും വോയേജർ 1 കുറേയധികം അകലേക്ക് സഞ്ചരിച്ചിരുന്നു. ആ ഭാഗത്ത് സൂര്യന്റെ ഷോക്ക് വേവുകൾ അങ്ങനെ എത്താറില്ല. എന്നാൽ ഈ പ്രദേശത്തു നിന്നും കുറച്ചുകൂടി വിചിത്രമായ പ്ലാസ്മ ഓസിലേഷനുകളെ കണ്ടെത്താൻ സാധിച്ചു. അതിന്റെ ഫ്രീക്വൻസിയാണ് ഏകദേശം 3 കിലോ ഹെർട്സ് വരെ എത്തിച്ചേരുന്നത്. മറ്റൊരു പ്രത്യേകത ഈ സിഗ്നലിന്റെ ദൈർഘ്യമായിരുന്നു. ഇതുവരെ കിട്ടിയിട്ടുള്ള സിഗ്നലുകളിൽ നിന്നും വ്യത്യസ്തമായി 3 വർഷക്കാലമാണ് ആ സിഗ്നൽ നീണ്ടു നിന്നത്. ഈ 3 വർഷത്തിനിടയിൽ വോയേജർ 1ന് 150 കോടി കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാനും സാധിച്ചിരുന്നു. അപ്പോൾ അത്രയധികം നീണ്ട പ്രദേശത്താണ് ഇത്തരത്തിലുള്ള ഒരു ശബ്ദം കേട്ടിരുന്നത്. വോയേജർ 1ന് മുൻപ് കേൾക്കാൻ സാധിച്ചിരുന്നത് സൂര്യന്റെ സാന്നിധ്യത്തിലുള്ള ശബ്ദമായിരുന്നുവെങ്കിൽ ഇപ്പോൾ സൂര്യന്റെ അസാന്നിധ്യത്തിലുള്ള ശബ്ദമാണ് അത് കേൾക്കുന്നത്. 2 ഗ്രാഫുകളും പരസ്പരം താരതമ്യപ്പെടുത്തി പഠനങ്ങൾ നടത്താനുള്ള ഒരു അവസരം കൂടിയാണ് ഇത് ശാസ്ത്രലോകത്തിന് സമ്മാനിക്കുന്നത്. ഈ പഠനങ്ങളിലൂടെ സൗരയൂഥത്തിന് വെളിയിലുള്ള ഇന്റർസ്റ്റെല്ലാർ മീഡിയത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ സൂര്യന്റെ സോളാർ വിൻഡ് എന്തൊക്കെ വ്യതിയാനങ്ങളാണ് ഇവിടെ വരുത്തി വെക്കുന്നതെന്നും മനസ്സിലാക്കാം. വോയേജർ 1ൽ നിന്നും കുറെ കൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്തു കൂടിയാണ് വോയേജർ 2 ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
വോയേജർ 1 സഞ്ചരിക്കുന്ന ഭാഗത്തേക്കാൾ കൂടുതൽ ഇലക്ട്രോൺ ഡെൻസിറ്റി ഉള്ളത് വോയേജർ 2 സഞ്ചരിക്കുന്ന ഭാഗത്താണ്. അതിൽ നിന്നും പ്രപഞ്ചത്തിൻ്റെ പല ഭാഗങ്ങളിലായി വ്യത്യസ്തമായിട്ടുള്ള ഡെൻസിറ്റിയാണ് ഉള്ളതെന്നും അറിയാൻ സാധിക്കുന്നു. ഏറ്റവും ദുഃഖകരമായ കാര്യം 2025 വരെ മാത്രമേ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. കാരണം ആ ഒരു ഘട്ടം ആകുമ്പോഴേക്കും വോയേജർ 1ൻ്റെ ഇന്ധനം തീരുന്നതാണ്. ഇനി അവശേഷിക്കുന്ന ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ അനന്തമായി കിടക്കുന്ന ശൂന്യാകാശത്തെക്കുറിച്ചുള്ള കൂടുതൽ ത്രസിപ്പിക്കുന്ന വിവരങ്ങൾ നമ്മളിലേക്ക് അയച്ചു തരാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. എന്നാൽ ഇത്രയധികം വർഷങ്ങൾക്കുള്ളിൽ ഒരുപാട് അറിവുകളും ചിത്രങ്ങളും നമ്മളിലേക്ക് എത്തിക്കാൻ വോയേജറിന് സാധിച്ചു എന്നത് മറക്കാൻ സാധിക്കാത്ത കാര്യമാണ്. ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ച് വെറും 1.5 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിന് വ്യാഴമെന്ന വലിയ ഗ്രഹത്തിന്റെ അടുത്തൂടെ കടന്നു പോകാൻ സാധിച്ചു. ജൂപ്പിറ്ററിന്റെ ചില ചന്ദ്രന്മാരുടെ ചിത്രങ്ങളും അതിനെ ചിത്രീകരിക്കാൻ സാധിച്ചു. കുറെ അധികം ചിത്രങ്ങൾ കൊണ്ട് ജൂപ്പിറ്ററിന്റെ ഒരു വീഡിയോ തന്നെ സൃഷ്ടിക്കാനും സാധ്യമായിട്ടുണ്ട്. ഓരോ 96 സെക്കൻഡുകൾ കൂടുന്തോറും ജൂപ്പിറ്ററിന്റെ ഓരോ ദൃശ്യം എടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ 100 മണിക്കൂർ വരെ ഈ പ്രക്രിയ നീണ്ടു നിന്നിരുന്നു. അതൊരു കളർ വീഡിയോ തന്നെയായിരുന്നു. ഇതിന്റെ ഇടയിൽ ജൂപ്പിറ്റർ 10 തവണ സ്വയം കറങ്ങുകയും ചെയ്തു. കാരണം ജൂപ്പിറ്ററിന് ഒരു തവണ സ്വയം ഒന്ന് കറങ്ങാൻ 10 മണിക്കൂറിലും ചുരുങ്ങിയ സമയം മാത്രം മതി. 20 മാസക്കാലം ജൂപ്പിറ്ററിൽ പഠനങ്ങൾ നടത്തിയ ശേഷമാണ് അത് കഴിഞ്ഞു വരുന്ന സാറ്റേൺ എന്ന ഗ്രഹത്തിലേക്ക് വോയേജർ സഞ്ചരിച്ചത്. ശനി എന്ന ഗ്രഹത്തിലേക്ക് എത്തിച്ചേരുന്ന രണ്ടാമത്തെ പേടകമായിരുന്നു വോയേജർ 1. അതിനു മുമ്പ് 1979 പൈനിയർ 11 ശനിയിൽ എത്തിച്ചേർന്നിരുന്നു. വോയേജർ 1 ഉപയോഗിച്ച് ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമായ ടൈറ്റനെ പഠിക്കാൻ തന്നെ നാസ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രജക്ടറിയിൽ വ്യതിയാനങ്ങൾ വരുത്തുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു വ്യതിയാനം വരുത്തിയതുകൊണ്ടാണ് വോയേജർ 1ന് നെപ്റ്റ്യൂണിലേക്കും യുറാനസിലേക്കും എത്തിച്ചേരാൻ സാധിക്കാതെ പോയത്. സാറ്റേണിന്റെ ശക്തമായ ഗ്രാവിറ്റേഷണൽ പുൾ ഉപയോഗിച്ചുകൊണ്ട് സോളാർ സിസ്റ്റത്തിന്റെ വെളിയിലേക്ക് അതിശക്തമായ വേഗതയിൽ അത് സഞ്ചരിക്കുകയായിരുന്നു. അതേസമയം തൊട്ടു പുറകെ വന്ന വോയേജർ 2 എന്ന പേടകം ശനിയെയും മറികടന്ന് യുറാനസിലേക്കും നെപ്റ്റ്യൂണിലേക്കുമൊക്കെ പോവുകയായിരുന്നു. ആദ്യം വിക്ഷേപിച്ചത് വോയേജർ 2 ആണെങ്കിലും കൂടുതൽ വേഗതയുണ്ടായിരുന്നത് വോയേജർ 1നാണ്. അതുകൊണ്ടാണ് വോയേജർ 2വിനെ മറികടന്ന് വോയേജർ 1ന് മുൻപിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചത്. 1990 ആയപ്പോഴേക്കും ഭൂമിയിൽ നിന്നും വോയേജർ 1 650 കോടി കിലോമീറ്ററുകൾ പിന്നിട്ടിരുന്നു. ആ സമയത്ത് അത് തിരികെ ഭൂമിയുടെ നേരെ നിൽക്കുകയും ഭൂമിയുടെ ഒരു ചിത്രമെടുത്ത് ഭൂമിയിലേക്ക് തന്നെ അയച്ചു തരികയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു ചിത്രമാണ്. അവിടെ ഒരു നക്ഷത്രത്തിൻ്റെ രൂപത്തിൽ കാണപ്പെടുന്നതാണ് നമ്മുടെ ഭൂമി. ഇതിനെ ദ പെയിൽ ബ്ലൂ ഡോട്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പ്രശസ്ത ശാസ്ത്രജ്ഞനായ കാൾ സാഗനാണ് ഇതിന് അത്തരത്തിലൊരു പേര് നൽകിയത്. ഈ ചിത്രം എടുത്തതിന് ശേഷം വോയേജർ 1ന്റെ ക്യാമറ എന്നേക്കുമായി അടയ്ക്കുകയായിരുന്നു. കുറെ അധികം നാളത്തേക്ക് പ്രവർത്തിക്കാനുള്ള ഊർജത്തെ സൂക്ഷിച്ചു വെക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. വോയേജർ 1 അതിൻ്റെ അവസാന കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ പോലും നമ്മളെ ത്രസിപ്പിക്കാൻ സാധിക്കുന്ന അറിവുകൾ അയച്ചു തരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി ബ്രൈറ്റ് കേരളൈറ്റ്സിനുള്ള ബ്രൈറ്റ് ചോദ്യമാണ്. വോയേജർ അയച്ചു തന്ന ചിത്രത്തിലുള്ള ഭൂമിയെ പെയിൽ ബ്ലൂ ഡോട്ട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? നിങ്ങൾക്കും ബ്രൈറ്റ് കേരളൈറ്റ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഭാഗമാകണോ? അങ്ങനെയെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്ന് കാണുന്ന ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും.